സമയം അതൊരിക്കൽ നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒരു മഹാസമ്പത്താണ്. സമയത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യങ്ങൾ ഇന്നും ഏറെ പ്രസക്തമാണ്. ഇദാ മർറ ബി യൗമുൻ വലം അഖ്തബിസ് ഹുദ വലം അസ്തഫിദ് ഇൽമൻ ഫമാ ദാക മിൻ ഉംദി. സന്മാർഗം തേടാതെയും അറിവ് സമ്പാദിക്കാതെയും ഒരു ദിവസം എന്നിലൂടെ കടന്നുപോയാൽ അത് എന്റെ ആയുസ്സിൽ പെട്ടതായി ഞാൻ കണക്കാക്കുകയില്ല. വിശുദ്ധ ഖുർആനിൽ കാണാം, അല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിശ്വാസികൾ അവർ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും തിരിഞ്ഞു നിൽക്കുന്നവരാണ്. അതാണ് ഒരു മുഅ്മിന്റെ യഥാർത്ഥ ക്വാളിറ്റി. നമ്മുടെ മുന്നിൽ 2 ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നുകിൽ ഈ സമയം വേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നാളേക്ക് വേണ്ടി മനോഹരമായ ഒരു ലൈഫ് ബിൽഡ് ചെയ്യാം. ദ ചോയ്സ് ഈസ് അവേഴ്സ് ആൻഡ് മേക്ക് ഇറ്റ് കൗണ്ട്.